ഹായ് ഫ്രണ്ട്സ്, പാചകപ്പുരയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വരട്ടുന്ന റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇനി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണോ അതിനോട് ചേർന്നുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1/2 കപ്പ് കോക്കനട്ട്, കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പ്, 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഇത് ഫ്രൈ ചെയ്ത് എടുക്കാൻ ആവശ്യമായ നെയ്യ്, 2 ആണ് ശർക്കര ലായനിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് പഞ്ചസാര വെച്ചും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ പാകം ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുന്തിരി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ പഴം ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഴവും തേങ്ങയും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ലായനി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ശർക്കര ലായനിയിൽ വെച്ച് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ശർക്കര ലായനി ചേർക്കുമ്പോൾ നമ്മൾ ഈ ലായനി വറ്റി വരുന്നത് വരെ ഇത് വരട്ടിയെടുക്കണം. ഇപ്പോൾ ശർക്കര ലായനി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ശർക്കര ലായനി കിടന്ന് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണോ അതിനോട് ചേർന്നുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് മറക്കാതെ അറിയിക്കുക. ഇപ്പോൾ ഇതിൻ്റെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ. താങ്ക് യു.